Other than a Jeevan Kumar like a Pogana in the Samstan at the Padmuayati Arnu to Nalpatanali Berkana, Covid three carriages, the Covid Divisam Shakla by Jeevan Chernanda, Jeevan and the Matikanakul, Jilakanakul Ulpede. Saumya and the Padmuayati Arnu to Nalpatanali Berkana, Covid Patan Badus three carriages in the Inalata, a wet teacher, Covid Patan Badinda Kairat, Lindala Padanaira, and Mughal, Samstan at the two, we are on the Rakil. Taradamena, Edandru, a year at the Sambulgal. അല്ലെങ്കിൽ രോഗികളുടെ എണ്ണം ഇന്നത്തേക്ക് കുറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ നമുക്ക് പറയാം ഇന്ന് ഞായറാഴ്ചയായിരുന്നു ഇന്നലെ ഞായറാഴ്ചയായതുകൊണ്ട് പരിശോധനകളുടെ എണ്ണം പക്ഷേ എന്നാൽ പോലും 87,275 സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് ഈ 13,644 പേർക്ക് കോവിഡ് പോസിറ്റീവ് ആയത് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും ഇന്നലത്തെ അപേക്ഷിച്ച് താരതമ്യേന ഇന്ന് കുറഞ്ഞിട്ടുണ്ട് 15 പുതിയ ശതമാനം ഇന്ന് ഏറ്റവും കൂടുതൽ രോഗബാധ ഉണ്ടായിരിക്കുന്ന കോഴിക്കോട് തന്നെയാണ് ഇപ്പോഴും കോഴിക്കോട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി നിലകൊള്ളുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ കാരണം 2022 പേർക്ക് ഇപ്പോഴും അവിടെ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു എറണാകുളത്ത് 1781 മലപ്പുറത്ത് 1661 തൃശ്ശൂരിൽ 1388 കണ്ണൂരിൽ 1175 തിരുവനന്തപുരം 981 കോട്ടയം 973 ആലപ്പുഴയിൽ 704 കാസർഗോഡ് 676 പാലക്കാട് 581 ഇടുക്കിയിൽ 469 കൊല്ലം 455 പത്തനംതിട്ട 390 വയനാട് 388 എന്നിങ്ങനെയാണ് വിവിധ ജില്ലകളിൽ രോഗബാധ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 3,971 സാമ്പിളുകൾ പരിശോധിച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 24 മണിക്കൂറോളം 87,275 സാമ്പിളുകളാണ് നമ്മൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ ഫലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ഈ പക്ഷേ ഇപ്പോഴും സമ്പർക്കത്തിലൂടെയുള്ള രോഗബാധ അതിതീവ്രമായി തുടരുന്നു എന്നതാണ് കാരണം ഇന്ന് ഈ 13,000-ത്തിലധികം ആളുകൾക്ക് രോഗബാധ ഉണ്ടാകുമ്പോൾ 12,550 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചിരിക്കുന്നത് എന്ന ഗൗരവതരമായ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മുമ്പാകെ ഉണ്ട് അതിൽ തന്നെ 826 പേരുടെ സമ്പർക്ക ഉറവിടവും വ്യക്തമല്ല 38 ആരോഗ്യ പ്രവർത്തകർക്ക് രോഗബാധ ഉണ്ടായിരിക്കുന്നു പക്ഷേ രോഗം വിമുക്തരായവരുടെ എണ്ണം കേവലം 4,305 മാത്രമാണ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഇപ്പോഴും 248,571 പേർ നിരീക്ഷണത്തിലുണ്ട് ഇന്ന് പുതിയ 9 ഹോട്ട്സ്പോട്ടുകളുണ്ട് ആകെ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം 468 ഉയരുകയും ചെയ്തു എന്തായാലും താൽക്കാലികമായ ഒരു ആശ്വാസം എന്ന് മാത്രമാണ് ഇന്നത്തെ കണക്കുകളെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന മാസ് പരിശോധനയുടെ ഫലങ്ങൾ കൂടി വരുമ്പോൾ കേരളത്തിൻ്റെ ഒരു യഥാർത്ഥ കോവിഡ് രോഗികളുടെ ഒരു യഥാർത്ഥ പിക്ചർ കേരളത്തിന് മുമ്പാകെ വരും എന്നതാണ് ആരോഗ്യ വിദഗ്ധർ കരുതുന്നത് ജീവൻ ഇത്രയധികം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും വളരെ ഉയർന്ന വ്യാപന തോത് റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് മരണസംഖ്യ നോക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ 100-ലധികം 150-ലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും 21 മരണം മാത്രമാണ് ഈ കോവിഡിൻ്റെ ഒരു വ്യാപനം സംസ്ഥാനത്ത് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ സംസ്ഥാനം ഈ മരണനിരക്ക് പിടിച്ചു കെട്ടുന്നതിൽ വളരെയധികം നിയന്ത്രിക്കുന്നതിൽ വളരെയധികം മുന്നിൽ തന്നെയായിരുന്നു അത് ഈ പ്രതിരോധ പ്രവർത്തനത്തിലെ വലിയൊരു നേട്ടം തന്നെയല്ലേ തീർച്ചയായും കാരണം മരണസംഖ്യ താരതമ്യേന നമുക്കെപ്പോഴും ഒരു 30 താഴെയായി തന്നെ പ്രതിദിനം നിർത്താൻ നമുക്ക് കഴിയാറുണ്ട് കോവിഡ് ഏതാണ്ട് ഒരു വർഷത്തിലധികമായി കേരളത്തിൽ രൂഢമൂലമായി തുടരുമ്പോഴും ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇന്നത്തെ ദിവസം വരെയുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 4,950 ഏതാണ്ട് 5,000-ത്തിനടുത്തേക്ക് നമ്മൾ എത്തുന്നു അത് ഒരു വലിയ നേട്ടമാണ് കാരണം മോർട്ടാലിറ്റി റേറ്റ് നമുക്ക് നിലനിർത്താൻ കഴിയുന്നു അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റേഷ്യോ അധികം വർദ്ധിക്കാതെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നു എന്നത് കേരളത്തിൻ്റെ പുകൾപെറ്റ ആരോഗ്യ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടവും ഖ്യാതിയുമായി തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയും ഇപ്പോഴും ഈ രോഗബാധിതരായി കോവിഡ് മൂലം മരണപ്പെടുന്നവരിൽ പലരും മിക്കവരും കോവിഡ് വിമുക്തരായതിനു ശേഷം ഉണ്ടാകുന്ന അതിൻ്റെയൊക്കെ ഫലങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഉണ്ടാവുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് എന്തായാലും ആ കാര്യത്തിൽ നമുക്ക് വലിയ ആൾക്കൂട്ട ഒരു കേരളം പോലെ ഒരു ഹൈലി ഒരു ജനസാന്ദ്രതയുള്ള ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത് സ്വാഭാവികമായും ഇത്രയധികം രോഗവ്യാപനം നിലനിൽക്കുന്ന ഒരു പ്രതികൂല സാഹചര്യത്തിലും മരണനിരക്ക് സൗമ്യ സൂചിപ്പിച്ചതുപോലെ ഉയരാതെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ഒരു പ്രധാന നേട്ടം തന്നെയാണ് ആരോഗ്യ പ്രവർത്തകർക്കെല്ലാം ആ കാര്യത്തിൽ ഒരു വലിയ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാനും കഴിയും ഇനിയിപ്പോൾ ജീവൻ കഴിഞ്ഞ ദിവസങ്ങളിലെ കൂട്ടപരിശോധനയുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഇത്രയധികം കോവിഡ് കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇനിയും അടുത്ത ദിവസങ്ങളിലും ബുധനും വ്യാഴവും കൂട്ടപരിശോധന 300,000-ത്തോളം പരിശോധനകളാണ് സംസ്ഥാനത്ത് നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത് അപ്പോഴത്തേക്കും നമുക്ക് സംസ്ഥാനത്തെ ഒരു പൊതുവിലെ ഒരു കോവിഡിൻ്റെ വ്യാപന തോത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നല്ലേ കരുതുന്നത്
സൗമ്യ, ഞാനതാണ് നേരത്തെ പറഞ്ഞത്. കാരണം വരും ദിവസങ്ങളിൽ നമ്മൾ നടത്താൻ പോകുന്നത്, ഏതാണ്ട് ഈ ബുധൻ വ്യാഴം ദിവസങ്ങളിലായി നടക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് പോലെ തന്നെ 300,000+ പരിശോധനകളാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഈ 2 ആഴ്ചകൾ കൊണ്ട് 600,000+ പരിശോധനകൾ നമുക്ക് നടത്തുമ്പോൾ ഒരു ക്ലിയർ പിക്ചർ എത്ര പേരിലേക്ക് ഈ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് കൃത്യമായി കണ്ടെത്താൻ കഴിയും. കാരണം ഈ കോണ്ടാക്ട് ട്രേസിങ് അല്ലെങ്കിൽ രോഗികളെ കണ്ടെത്തുക എന്നതാണ് ഈ ഇതിൻ്റെ രക്ഷാദൗത്യത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗോൾ എന്നത്.